ഇന്നത്തെ സ്പെഷ്യല് ചിക്കൻ മോമോസ്. മോമോസ് എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നമുക്ക് നോക്കാം. രണ്ട് കപ്പ് മൈദ. മൈദയിലേക്ക് നമ്മൾ ഒരു ചെറിയ ഉപ്പിന് ആവശ്യമുള്ളത് കേട്ടോ, ഉപ്പിട്ട് കൊടുക്കുക. ഏകദേശം ഒരു ടീസ്പൂണ് സൺഫ്ലവർ ഓയിൽ. സൺഫ്ലവർ ഓയിലും ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ചപ്പാത്തിനെക്കാട്ടിയും ഒരു ഇത്തിരിയും കൂടി സോഫ്റ്റ് ആവുന്ന രീതിയിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ സോഫ്റ്റായിട്ട് കുഴച്ച് വയ്ക്കുക. ഒരു 20 മിനിറ്റ് നേരം ഒന്ന് വെറുതെ മൂടി വെച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. ഫ്രൈ പാനിൽ കുക്കിംഗ് ഓയിൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൺഫ്ലവർ ഓയിലായിരിക്കും നല്ലത്. സബോള ഒരെണ്ണം നല്ല കുനുകുനേന്ന് അരിഞ്ഞത് അല്ലെങ്കിൽ ചോപ്പ് ചെയ്തത് കേട്ടോ. ഇതൊന്നും വല്ലാണ്ട് വഴണ്ടെടുക്കണ്ട, അതായത് കളർ മാറിയിട്ടുള്ള ഒരു പരുവത്തിലേക്കൊന്നും വേണ്ട. കുനുകുനേന്ന് അരിഞ്ഞിട്ടുള്ള ക്യാരറ്റ് ഇട്ടാം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് മൂന്നും കൂടെ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തത്, വല്ലാണ്ട് പേസ്റ്റ് ആക്കണ്ട. നല്ല നൈസായിട്ട് അരിഞ്ഞിട്ടുള്ള ക്യാബേജും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായി ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള കുരുമുളക് പൊടി. അടുത്തതായിട്ട് നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയില. നന്നായിട്ട് പറഞ്ഞ് നല്ല ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ഇനി മക്കളെ നമ്മൾ ചേർക്കണതേ സോയാ സോസാണ് കേട്ടോ. സോയാ സോസ് ഇതിൻ്റെ എല്ലാ മണവും മാറി സോസിൻ്റെ മണമായിട്ട് വരുമ്പോഴാണ് നമ്മളുടെ മോമോസിന് ശരിക്കുള്ളൊരു ടേസ്റ്റും അതിൻ്റെ ഒരു ഇത് വരും. അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ സോയാ സോസിൻ്റെ, നന്നായിട്ട്. ലാസ്റ്റ് നമ്മൾ ചേർക്കുന്നത് ബോൺലെസ് ചിക്കൻ, ഉപ്പും കുരുമുളകും മാത്രം ഇട്ട് വേവിച്ചിട്ട് ക്രഷ് ചെയ്തെടുത്തത്. അത് കൈ വെച്ച് നമുക്ക് പൊടിച്ചെടുക്കാം, അതല്ലെങ്കിൽ മിക്സിയിലാക്കിയെടുക്കാം. ഞാൻ കൈ വെച്ച് പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. പരമാവധി നമ്മൾ പൊടിയിടാണ്ട് ഇങ്ങനെ നമ്മൾ ഷേപ്പാക്കി എടുക്കുക. നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കാം കേട്ടോ. നമുക്കിപ്പോൾ അത് നല്ലോണം വലിയ ഭംഗി ഇത് വേണമെന്നൊന്നുമില്ല. ഇങ്ങനെ ഇവിടെ അങ്ങനെ പിടിക്കുക, ഇവിടെ അങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ ഞൊറിഞ്ഞ് സൺഫ്ലവർ ഓയിൽ തന്നെ ഓരോ തുള്ളി എല്ലാത്തിലും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് പരത്തി കൊടുക്കുക. അതായത് ഇത് നമ്മളുടെ മോമോസ് അതിൽ ഒട്ടിപ്പിടിക്കാതെ. അപ്പം നമ്മുടെ മോമോസ് സ്റ്റീമായി